നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബേസിക് സ്റ്റഡി പ്രോഗ്രാമിലെ 4ാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ എന്ത് ചെയ്താലും പരാജയമാണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ എല്ലാം അവസാനിപ്പിച്ച് പോവുകയാണ് എന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അത് നമുക്കൊന്ന് അന്വേഷിച്ചല്ലേ പറ്റൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് എന്താണ് അർത്ഥമുള്ളത്? പ്രത്യേകിച്ച് പോൾട്രിയിലേക്ക് കടക്കുന്ന ആളുകൾക്ക് ഏറ്റവും അധികം ആളുകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ, നിനക്ക് വേറൊരു പണിയില്ല, നീ എന്തെല്ലാം പണികൾ ചെയ്തു എന്നിട്ടൊന്നും അതിനകത്ത് വിജയിച്ചില്ല, പിന്നെയാണ് ഈ കോഴികളെ വളർത്തൽ, എന്ത് കിട്ടാനാണ് എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു അഡ്വൈസ്. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ പരിപൂർണമായിട്ടും എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. ഓരോ കാർഷിക വൃത്തിയിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഏത് കാർഷിക വൃത്തിയാണെങ്കിലും, നമുക്ക് പച്ചക്കറി കൃഷിയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, മറ്റെന്ത് കാർഷിക വൃത്തിയാണെങ്കിലും, ഇപ്പോൾ പോൾട്രി ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സ്, അതിൻ്റേതായിട്ടുള്ള റിസ്ക് എടുക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ വിജയമുണ്ടാവൂ. നമുക്കറിയാം, നമ്മൾ ജനിച്ചു വളർന്നതിന് ശേഷം നമ്മൾ ആദ്യമായി വിളിച്ചത് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് ബാക്കിയുള്ള എല്ലാ പദങ്ങളും എല്ലാം പഠിച്ചു വന്നത്. നമ്മൾ മറിഞ്ഞു വീണിട്ടാണ് നമ്മൾ എഴുന്നേറ്റ് നടക്കാൻ പഠിച്ചത്. നമ്മൾ കരഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്, ചിരിച്ചുകൊണ്ട് ആരും വന്നിട്ടില്ല. ലോകം മൊത്തം പിടിച്ചെടുക്കുവാൻ വേണ്ടി തയ്യാറെടുത്ത് 2 കൈയും ചുരുട്ടി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്ന നമ്മളെപ്പോലുള്ള ഒരു വ്യക്തിക്ക് ചേർന്ന ഒരു ചോദ്യമല്ല നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു അവസ്ഥയും, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നൊരു അന്വേഷണവും. തീർച്ചയായിട്ടും നമുക്കെല്ലാം ചെയ്യാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അല്ലാതെ നമ്മളെല്ലാവരെയും നോക്കി എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം വളരെ വലിയ നിലയിലായി, അവർ നല്ല ജോലിയിലായി, ഞാൻ മാത്രം ഇങ്ങനെ കിടക്കുന്നു എന്ന് പരിതപിക്കാതെ നമുക്ക് അവരോടൊപ്പം എത്തുവാനുള്ള ഒരു പരിശ്രമമാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അല്ലാതെ നമുക്കെല്ലാം കിട്ടും, എന്തിനും നമ്മൾ തയ്യാറാണ്, എപ്പോഴും നമ്മൾ അതിനു വേണ്ടിയിട്ട് വില്ലിംഗ് ആണ് എന്ന് തെളിയിച്ചു കൊടുക്കുകയും നമ്മൾ അധ്വാനിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ട് കർത്തവ്യം. നമുക്കെപ്പോഴും ആ ഒരു അധ്വാന ശീലം, നമുക്കെപ്പോഴും ഒരു ചുറുചുറുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഏത് ലെവലിലേക്ക് എത്താൻ ആഗ്രഹിച്ചു ആ ലെവലിലേക്ക് തീർച്ചയായിട്ടും എത്തിപ്പെടുക തന്നെ ചെയ്യും. അതൊരു മനുഷ്യ ജീവിതത്തിലെ ഒരു പ്രകൃതി നിയമം തന്നെയാണ്, ദൈവത്തിൻ്റെ ഒരു നിയമം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുന്നിന് ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ, തീർച്ചയായിട്ടും ഓരോന്നിനും ഓരോ സർക്കിളുകളുണ്ട്. നമുക്ക് ഭൂമി ഉരുണ്ടതാണ്, ഓരോ സർക്കിളിലും ഓരോ സമയത്തും ഭൂമി ഉരുണ്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോ ഏരിയയിലും ഓരോ സമയത്തും ഓരോ മനുഷ്യരുടെ ഓരോ അവസ്ഥയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ഭൂമി ഒരു തലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ മാറ്റങ്ങൾ ഓരോ സമയത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനെ നമ്മൾ അധ്വാനിച്ചേ പറ്റൂ. അധ്വാനിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ടത് എല്ലാം ഒരേ സമയത്ത് അതിൻ്റെ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് എന്താണോ അളന്ന് വെച്ചിരിക്കുന്നത്, ആ അളന്ന് വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി മറ്റൊരാളെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ ഒരു കാരണവശാലും ശ്രമിക്കുന്നത്. കാരണം ഓരോ മനുഷ്യർക്കുമുള്ള കഴിവുകൾ വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടാവും, മറ്റു ചിലർക്ക് മറ്റ് പല കാര്യങ്ങളിൽ കഴിവുകളുണ്ടാവും, മറ്റൊരാൾക്ക് കൃഷിയിലായിരിക്കും ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് എന്താണെന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ആ ടേസ്റ്റിനെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ. അല്ലാതെ നമ്മൾ ബാക്കിയുള്ള ആളുകൾ പറയുന്ന പോലെ, ചില ആളുകളുണ്ട് ഒരു പണിക്കും പോകില്ല, നമ്മൾ ഒരു പണിക്കും പോകാതെ ഇരുന്നുകൊണ്ട് എനിക്കൊന്നിനും കഴിയില്ല എന്ന് പറയുന്ന ഒരു ആളുകൾ. ആ കൂട്ടത്തിലുള്ള ആളുകളായിട്ട് തീരരുത്. കാരണം എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് അതിനകത്ത് വിജയിക്കുമോ അല്ലെങ്കിൽ അതിനകത്ത് പരാജയപ്പെടുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാതെ റിസ്ക് എടുക്കാതെ ഇവിടെ ഒന്നും ആരും നേടിയിട്ടില്ല. ഈ ലോട്ടറി എടുക്കുന്ന ആൾക്കാർ തന്നെ പറയാറുണ്ട് എൻ്റെ ഭാഗ്യം എന്ന്. പക്ഷേ ലോട്ടറി എടുത്ത് അടിക്കുന്ന ഒരാൾക്ക്, ഒരു ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ഒരു വ്യക്തിക്ക് എത്രയോ ലക്ഷം രൂപ കളഞ്ഞിട്ടായിരിക്കും ആ ഒരു ലോട്ടറി അവർക്ക് അടിക്കുക. അപ്പോൾ അത്രയും നാൾ ആ പ്രതീക്ഷയോടെ കാത്തിരുന്നത് കൊണ്ടാണ് അവർക്ക് ലോട്ടറി അടിച്ചത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു ലോട്ടറി എടുക്കുന്ന ആളുകൾക്കൊന്നും വളരെ തുച്ഛമായിട്ടുള്ള ആർക്കെങ്കിലും 1-2 പേർക്ക് എവിടെയെങ്കിലും കിട്ടിയാലായി. അപ്പോൾ ലോട്ടറി എടുത്ത് കോടീശ്വരനാകണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ഉദാഹരണം മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പോൾട്രിയിലേക്ക് കടക്കുന്ന ആളുകൾ അതൊരു കാർഷിക വൃത്തിയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ആ കാർഷിക വൃത്തിയിൽ എപ്പോഴും ഏതൊരു കാർഷിക വൃത്തിയിലാണെങ്കിലും ആ ഒരു കാർഷിക വൃത്തിയിൽ നിന്ന് ഒരു ഫലം ലഭിക്കാൻ, അതിൻ്റെ ഒരു പ്രോഡക്റ്റ് ലഭിക്കുവാനും അതിനകത്തുനിന്ന് ഇൻകം കിട്ടാനും കുറച്ചധികം സമയം നമ്മൾ കാത്തിരുന്നേ പറ്റൂ. ആ അധിക സമയം കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു വിത്ത് പാകി ആ വിത്തിൽ നിന്നും നമ്മൾ അതിൻ്റെ മുള പൊട്ടി, ആ മുള അതൊരു സസ്യമായിട്ട് വളർന്നു, ആ സസ്യത്തിൽ നിന്ന് പൂ വിടരുന്നു, പൂവിൽ നിന്ന് ആ കായുണ്ടായി, ആ പാകമാകുമ്പോഴാണ് നമുക്കത് പറിച്ച് വിൽക്കുവാൻ കഴിയുന്നത്. അല്ലാതെ അതിൻ്റെ കുരു നട്ട് കഴിഞ്ഞാൽ ഉടനെ അതിൽ നിന്ന് ഫലമുണ്ടാക്കി നമുക്ക് വിൽക്കുവാൻ കഴിയില്ല. അപ്പോൾ അത്രയും പ്രോസസ്സുകൾ അവിടെ നടക്കണം.
ഒരു കുരു ഇട്ട് അല്ലെങ്കിൽ ഒരു വിത്ത് നട്ടതിന് ശേഷം അത് വലുതായി അതിൻ്റെ പൂവിട്ട് പൂവിൽ നിന്നും കായ ഉണ്ടായി അത് കായ നല്ല രീതിയിൽ ഫലമാകുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. അല്ലാതെ പെട്ടെന്ന് അത്രയും സമയം നമുക്ക് ക്ഷമിച്ചിരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം, അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അതുപോലെ തന്നെയാണ് കോഴിയിൽ നമ്മൾ കാണുന്നത്. ഒരു കോഴി നമ്മൾ കോഴി വളർത്തൽ സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പോൾട്രിയിലേക്ക് ഇറങ്ങുമ്പോൾ കോഴികളെ ഇട്ട ഉടനെ തന്നെ നമുക്കൊരു പ്രോഫിറ്റ് കിട്ടൂല. ആ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അല്പം നേരം കാത്തിരിക്കണം. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് അതിന് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു വരുമാനം ലഭിക്കുന്ന മറ്റൊരു മേഖലയില്ല. നിങ്ങൾക്ക് ഈ പരാജയപ്പെട്ട ആളുകൾക്കെല്ലാം പരാജയം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും പരാജയം എന്ന് പറയുന്ന ആളുകളെല്ലാം ചെയ്തിരിക്കുന്നത് വെറും 25-30 കോഴികളെയാണ്. നിങ്ങൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. വെറും 25 കോഴികളെയോ 30 കോഴികളെയോ മാത്രം ഇട്ട് വളർത്തുന്ന ആളുകളാണ് ഇവിടെ പരാജയം എന്ന് പറയുന്നത്. അവർക്ക് എങ്ങനെയാണ് പരാജയം സംഭവിക്കുന്നത്? അവർക്കൊരു മണി മാനേജ്മെൻറ്റ് ഇല്ലാത്തതാണ് ഏറ്റവും കൂടുതൽ പരാജയം സംഭവിക്കാൻ കാരണം. ഇപ്പോൾ 30 കോഴികളെ ഇട്ട് വളർത്തുന്ന ആളുകൾക്ക് 25 മുട്ട കിട്ടും. 25 മുട്ട എന്ന് പറയുമ്പോൾ അത് 10 രൂപയ്ക്ക് വിറ്റാൽ പോലും 250 രൂപയാണ് കിട്ടുക ഒരു ദിവസം. ഈ 250 രൂപ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ആ മുട്ട വിറ്റിട്ട് വീട്ടിലേക്ക് വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ 50 രൂപ ചിലവാകും. എങ്ങനെയാണ് ചിലവാകുക? ഒന്നുകിൽ ആ പെട്രോൾ അടിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് കയറി വെള്ളം കുടിക്കും, ചായ കുടിക്കും, അങ്ങനെ 50 രൂപ അവിടെ നഷ്ടമാണ്. വീട്ടിലേക്ക് വരുമ്പോഴായിരിക്കും എവിടെയെങ്കിലും മീൻ കാണുന്നത്, ആ പൈസയ്ക്ക് തന്നെ മീൻ വാങ്ങിക്കും. അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് ആ ഒരു 250 രൂപ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ മാത്രം പോലും തികയാത്തൊരവസ്ഥയിലേക്ക് വരും. അത് മാത്രമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് പിന്നീട് അവരെന്താണ് ചെയ്യുക? ഈ കോഴികൾക്ക് തീറ്റ വാങ്ങിക്കാനായിട്ട് എവിടെയെങ്കിലും കടം മേടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അങ്ങനെ ഒരു മണി മാനേജ്മെൻ്റ് അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ഒരു ബിസിനസ് ആണെങ്കിൽ ഒരു ബിസിനസ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ഒരു ബിസിനസ്സിൽ നമുക്ക് എത്രയാണോ ലാഭം എന്ന് നമ്മൾ കണക്കാക്കി ആ ലാഭത്തിൽ നിന്ന് മാത്രം നമ്മൾ ചിലവാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ മുതൽ അതേപോലെ നിലനിർത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നിങ്ങളൊരു ബിസിനസ്സാണ്, നിങ്ങൾക്കൊരു വരുമാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ 100 കോഴികളെങ്കിലും ഏറ്റവും കുറഞ്ഞിട്ട് വളർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങാൻ കഴിയൂ. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു രംഗത്ത് നിലനിൽക്കാൻ കഴിയില്ല. വളരെയധികം മടുപ്പ് തോന്നും. ഞാനൊരു ഉദാഹരണം പറയാം. പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്. ഞാനൊരു കോഴി വളർത്തൽ സംരംഭത്തിലേക്ക് ഇറങ്ങുകയാണ്, തുടക്കത്തിൽ ഞാനൊരു കോഴി വളർത്തലിലേക്ക് ഇറങ്ങുക. എത്ര കോഴിയെ വേണം? ഒരു 15 കോഴിയെ മതി എന്ന് പറയും. 15 കോഴിയെ പല ആൾക്കാർക്കും എത്തിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ എത്തിക്കാറുമുണ്ട്. പക്ഷേ ആ 15 കോഴിയെ ഇട്ട് വളർത്തുന്ന ആളുകൾ ഒരു കാരണവശാലും മുമ്പോട്ട് ഒരു ബിസിനസ്സായിട്ട് ഈ ഒരു സംരംഭം കൊണ്ടുപോകില്ല. 100% ഞാൻ എഴുതി തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുകയാണ്. ഒരു കാരണവശാലും 15, 20, 25, 30, 50 കോഴികളെ വളർത്തുന്ന ആളുകൾ ഒരു കാരണവശാലും അത് ബിസിനസ്സായിട്ട് മുമ്പോട്ട് ഒരു കാരണവശാലും ആ ബിസിനസ് വളരില്ല. എന്തുകൊണ്ടാണ്? അതിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനം വളരെ കുറച്ചായതുകൊണ്ട് തന്നെ അതിനകത്ത് റിസ്ക് എടുക്കാൻ അല്ലെങ്കിൽ അതിനകത്തേക്ക് പൂർണ്ണമായിട്ടും ആ ഒരു തൊഴിലെന്ന നിലയിൽ ആ ഒരു കോഴി വളർത്തലിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ അവൻ ആഗ്രഹിക്കാതെ വരും. ആഗ്രഹിക്കാൻ കഴിയില്ല, കാരണം അതിൻ്റെ വരുമാനം കുറവാണ് എന്നവന് മനസ്സിലൊരു തോന്നലുണ്ടാവുകയും ആ ഒരു രംഗത്തെ നിന്ന് വിട വാങ്ങി മറ്റേതെങ്കിലും രംഗത്തേക്ക് പോകാൻ ശ്രമിക്കും. അല്ലാതെ നമ്മളൊരു 100 കോഴിയിലാണ് തുടങ്ങുന്നതെന്ന് കരുതുക. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു, 100 കോഴിയിൽ നമ്മൾ തുടങ്ങുകയാണ്. 100 കോഴിയിൽ നിന്ന് നമുക്ക് 90 മുട്ട കിട്ടുന്നു. 90 മുട്ട നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മാസം 8000 രൂപ വരുമാനം ലഭിക്കുമെങ്കിൽ ആ 8000 രൂപ മാറ്റിവെക്കാൻ നല്ല രീതിയിൽ അത് മാനേജ് ചെയ്യാൻ നമുക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റാണ് 8000 രൂപ. ആ പ്രോഫിറ്റ് കിട്ടുന്നെങ്കിൽ ആ 8000 രൂപ കൊണ്ട് ഒരു കുടുംബം മാന്യമായിട്ടുള്ള ചെറിയൊരു കുടുംബമൊക്കെ നന്നായിട്ട് പോകുവാൻ ആ 8000 രൂപ മതിയാകും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവൻ ഒന്ന് പടിയായിട്ട് വളർത്തി കൊണ്ടുവരാൻ ശ്രമിക്കും. എപ്പോഴും നമ്മളെപ്പോഴും ഒരു ബിസിനസ് സംരംഭം എന്ന നിലയിൽ നമ്മൾ തുടങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സെറ്റപ്പിൽ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാകൂ. നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു വരുമാനം ലഭിക്കുന്ന ഒരു ബിസിനസ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. കാരണം പെട്ടെന്ന് നമ്മളിപ്പോൾ കോഴികളെ ഇട്ട് അന്ന് തന്നെ നമുക്കൊരു പ്രൊഡക്ഷൻ ഒന്നും കറക്റ്റായിട്ട് കിട്ടിയാൽ കൊള്ളണമെന്നില്ല. അത് കുറച്ചധികം കാലതാമസം വരും. നമ്മൾ കുറച്ചധികം പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മാത്രമേ അത് പരിപൂർണമായിട്ട് നമ്മുടെ ഒരു ലെവലിലേക്ക് എത്തൂ. കാരണം അത് കോഴികളെ വളർത്തും. കോഴികൾ എത്ര മാസമാണോ മുട്ട ഇടേണ്ട ഒരു സമയം, ആ സമയം കഴിഞ്ഞിട്ടേ മുട്ടയിടൂ. അതുവരെ നമ്മൾ തീറ്റ കൊടുക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വേണം. ആ പൈസയൊക്കെ നമുക്ക് തിരിച്ച് കിട്ടുന്നത് ഈ മുട്ടയുടെ പ്രൊഡക്ഷൻ വരുമ്പോഴാണ്. ആ പ്രൊഡക്ഷൻ തുടങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ എത്രയും നാൾ ചിലവാക്കിയ പൈസ തുകയൊക്കെ നമുക്ക് തിരിച്ച് കിട്ടും. അതുപോലെ തന്നെ ലാഭവും നഷ്ടവും ഒരേപോലെ വരുന്ന ഒരു ബിസിനസ്സാണ് പോൾട്രി എന്ന് പറയുന്ന ഈ കാർഷിക വൃത്തി എന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. എപ്പോഴും ലാഭം ആയിക്കൊള്ളണമെന്നുമില്ല. കൂടുതലും ലാഭം നമുക്ക് നല്ല രീതിയിൽ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകളെല്ലാം നമ്മൾ വരും വീഡിയോകളിലൊക്കെ സംസാരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചപ്പാടോടുകൂടി മാത്രമേ നമ്മൾ മുമ്പോട്ട് വരാവൂ. അതുപോലെ തന്നെ എനിക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് നമുക്കെല്ലാം കഴിയും. കാരണം ഈ ലോകത്ത് നടത്തിയിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തിയിരിക്കുന്ന മനുഷ്യരാണ്. റോബോട്ടുകളൊന്നും ഒരു കണ്ടുപിടുത്തവും നടത്തിയിട്ടില്ല. റോബോട്ടുകളെ കണ്ടുപിടിച്ചതുപോലും മനുഷ്യരാണ്. അപ്പോൾ ഞാനിപ്പോൾ മുമ്പിൽ നിങ്ങളോട് സംസാരിക്കുന്ന ഈ
ക്യാമറ ഉൾപ്പെടെയുള്ള എല്ലാ സെറ്റപ്പുകളും കണ്ടുപിടിച്ച മനുഷ്യരാണ്. നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോരോ കണ്ടുപിടുത്തങ്ങൾ, ആ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ നടത്തിയതെല്ലാം മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യർക്കുള്ള തലച്ചോറാണ് നമുക്ക് അത്രയും തന്നെ തൂക്കമാണ് നമുക്ക് തലച്ചോറിനുള്ളത്. അവർക്കുള്ളതുപോലെ 2 കണ്ണുകളാണ് നമുക്കുള്ളത്, അവർക്കുള്ളതുപോലെ 2 കാലുകളാണ്, 2 കൈകളാണ്, അവർക്കുള്ളതുപോലെ ചിന്താശേഷിയാണ് നമുക്കുള്ളത്. എന്തുകൊണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തുകൂടാ? ആ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ചടഞ്ഞിരുന്നു കൊണ്ട് നമുക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് വിബയിലിൽ റെമി കളിച്ചിരിക്കുക എന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമുക്ക് ഇറങ്ങണം, റിസ്ക് എടുക്കണം. റിസ്ക് എടുക്കാൻ സഹായിക്കാത്തതായിട്ട് ഒന്നുമില്ല. നമുക്ക് പല മഹാന്മാരുടെ ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഒരു ചരിത്രങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ വരച്ച് കാണുന്നത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ആര് അധ്വാനിച്ചാലും ആ ഏതെങ്കിലും ഒരു അവസരത്തിൽ അധ്വാനിക്കുന്നതിൻ്റെ ഒരു ഫലം തീർച്ചയായിട്ടും ലഭിക്കും എന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ എഡിസൺ, തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മഹാനായ ശാസ്ത്രജ്ഞൻ, ആ ശാസ്ത്രജ്ഞൻ ബൾബ് കണ്ടുപിടിച്ചു. ഇപ്പോൾ എൻ്റെ ഈ മുഖത്തേക്ക് അടിക്കുന്ന ഈ വെട്ടത്തിന് ആവശ്യമായിട്ടുള്ള വെളിച്ചം നൽകുന്നത് ബൾബ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുവിൻ്റെ കഴിവ് കൊണ്ടാണ്. ഈ ബൾബ് കണ്ടുപിടിക്കാനായിട്ട് അദ്ദേഹം നടത്തിയ റിസർച്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം 80,000-ഓളം പരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഈ 80,000-ഓളം പരീക്ഷണങ്ങൾ നടത്തിയ സമയത്ത് 79,000 പരീക്ഷണങ്ങൾ നടത്തുന്ന സമയത്തെങ്കിലും അദ്ദേഹം ഇട്ടിട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു വലിയൊരു വിസ്ഫോടനകരമായിട്ടുള്ളൊരു കണ്ടെത്തൽ നമ്മുടെ ഈ ഭൂലോകത്തിന് സമ്മാനിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോകുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അത്രയും ക്ഷമിച്ച് എന്നെങ്കിലും ഒരു റിസൾട്ട് കിട്ടും എന്ന് കരുതി അത്രയും വളരെയധികം എഫർട്ട് എടുത്ത് അത് പരീക്ഷിച്ച് ഓരോ പരീക്ഷണങ്ങളും വിജയിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചിലവായിക്കൊണ്ടിരിക്കുന്നത് വളരെയധികം ഭീമമായ തുകയായിരുന്നു. അത്രയും തുക ചിലവഴിച്ച് ആത്മവിശ്വാസത്തോടെ പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഓരോ കണ്ടുപിടുത്തങ്ങളും. അദ്ദേഹം തന്നെ കണ്ടുപിടിച്ച മറ്റൊരു പ്രോഡക്റ്റാണ് ബാറ്ററിയും കണ്ടുപിടിച്ചതിന് അത്രത്തോളം പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചത് എത്രയോ അധികം പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ്. റൈറ്റ് സഹോദരന്മാരുടെ വിമാനം, എത്രയും വലിയ വിസ്ഫോടനപരമായ ഗതാഗത സൗകര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ, അത്രയും വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെങ്കിലും നമുക്കൊരു ആത്മവിശ്വാസം തോന്നുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയിലെങ്കിലും നമുക്ക് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അധ്വാനം കൊണ്ട് നമുക്ക് ജീവിക്കാനുള്ളൊരു മാർഗ്ഗമെങ്കിലും കണ്ടെത്താൻ കഴിയുന്ന രീതിയിൽ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തുകയും അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് വിജയം പോൾട്രിയിൽ, മുട്ട ഉൽപ്പാദനത്തിലും ഇറച്ചി ഉൽപ്പാദനത്തിലും നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും അത്രയും വരുമാനം ലഭിക്കുന്ന ഒരു പോൾട്രി കാർഷിക മേഖല ഇന്ന് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കറക്റ്റായിട്ടുള്ള സിസ്റ്റത്തിൽ നമ്മൾ പോൾട്രിയെ കണ്ടാൽ തീർച്ചയായിട്ടും അത്രയും നല്ലൊരു വരുമാനം ലഭിക്കുന്ന ഒരു പോൾട്രി മേഖല അല്ലെങ്കിൽ ഒരു കാർഷിക മേഖല ഒരു കാരണവശാലും ഇന്ന് ഭൂമുഖത്തില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രയ്ക്കും നല്ലൊരു ബിസിനസ് സംരംഭമാണ് ഈ പോൾട്രി എന്ന് പറയുന്നത്. പോൾട്രിയൊക്കെ കടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തണം. നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഒരു പോൾട്രിയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ അല്പം നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. തീർച്ചയായിട്ടും ഇത് പരിപൂർണ്ണമായിട്ടും കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.